നമസ്കാരം. അതിർത്തിയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു യുവ കർഷകൻ കൊല്ലപ്പെട്ടതോടുകൂടി കർഷക സമരത്തിന്റെ നിറം തന്നെ മാറിയിരിക്കുകയാണ്. സംയുക്ത കിസാൻ മോർച്ച ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ അഥവാ കറുത്ത വെള്ളിയായി ആചരിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇത്രയും ദിവസം കേന്ദ്രത്തിനെതിരെ മാത്രം അണപൊട്ടിയിരുന്ന കർഷകരുടെ വികാരം ഇപ്പോൾ നേരെ പ്രതിപക്ഷത്തിന് നേർക്കുകൂടി തിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിക്കെതിരെ ഈ കർഷകന്റെ മരണം സംബന്ധിച്ച് FIR ഫയൽ ചെയ്യാത്തതിന് പഞ്ചാബ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റിയാണ് പഞ്ചാബ് സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ നമ്മുടെ രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുന്നു എന്നാണ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സർവാൻ സിംഗ് പന്ധേർ പറഞ്ഞത്. മരണപ്പെട്ട ശുഭകരൺ സിംഗിന് രക്തസാക്ഷി പദവി നൽകണം, അതിനോടൊപ്പം നഷ്ടപരിഹാരം സംബന്ധിച്ച് കൃത്യമായൊരു ചർച്ച ഉണ്ടാവണം, അദ്ദേഹത്തിന്റെ കുടുംബവുമായി തന്നെ ഈ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പ്രത്യേകമായി ബോർഡ് രൂപീകരിക്കണം, ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഈ കർഷക സംഘടനകൾ പഞ്ചാബ് സർക്കാരിന് നേർക്ക് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സംഭവം നടന്ന് 14 മണിക്കൂറിലധികമായിട്ടുണ്ട്. പക്ഷേ പഞ്ചാബ് സർക്കാർ ഒരു മറുപടിയും തങ്ങൾക്ക് ഇതുവരെയും നൽകിയിട്ടില്ല എന്നും ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമേ തങ്ങൾ ഈ പഞ്ചാബ് സർക്കാരിന് സമയം കൊടുക്കുകയുള്ളൂ എന്നും അതിനുള്ളിൽ മറുപടി വേണം എന്നും കർഷകർ ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നു. എന്തായാലും കർഷകർക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കർഷക സമരത്തിനിടയിൽ കയറിക്കൂടിയ ആം ആദ്മി പാർട്ടിക്കെതിരെ അതേ കർഷകർ തന്നെ തിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.